വാട്ടർ സ്ലൈഡ്സ് എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ആവേശം തന്നെയാണല്ലേ. നമ്മളെല്ലാവരും വാട്ടർ അമ്യൂസ്മെൻറ്റ് പാർക്കുകളിലുള്ള ഇത്തരം സ്ലൈഡുകളിൽ ഉറപ്പായിട്ടും കയറിയിട്ടും ഉണ്ടാവും. അവയെപ്പറ്റി വിചാരിക്കുമ്പോൾ ഇവ എത്രത്തോളം അപകടകരമായിരിക്കാം എന്ന് ചിന്തിക്കുന്നതിലുപരിയായി ഇതെല്ലാം തന്നെയും സേഫാണെന്നല്ലേ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. ഉല്ലാസകരവും ആനന്ദകരവുമാണെന്ന് നാം ചിന്തിക്കാറുള്ള വാട്ടർ സ്ലൈഡുകൾ അപകടങ്ങളും പതുങ്ങിയിരിപ്പുണ്ടാവാം. ഇവിടെ ഇന്ന് ഈ ലിസ്റ്റിലുള്ള ചില വാട്ടർ സ്ലൈഡുകൾ നിങ്ങളുടെ ധാരണയൊക്കെ അപ്പാടെ മാറ്റുന്നവയായിരിക്കും. നമ്പർ 5, ദി അക്വ ലൂപ്പ് അറ്റ് വെറ്റ് ആൻഡ് വൈൽഡ്. ഗോൾഡ് കോസ്റ്റ് ഓസ്ട്രേലിയയിലെ ഒരു വെർട്ടിക്കൽ ലൂപ്പ് പോലെയുള്ള ഈ വാട്ടർ സ്ലൈഡ് അതിലെ റൈഡേഴ്സിനെ 10 മീറ്റർ താഴ്ചയിലേക്കുള്ള ഒരു ഇൻക്ലൈൻഡ് പൂളിലേക്കാണ് കൊണ്ടെത്തിക്കുക. പലതരം ലൂപ്പുകളുള്ള ഈ സ്ലൈഡിലെ 7 സെക്കൻഡ് സ്ലൈഡിലെത്തുമ്പോൾ അതിലെ ഒരു റൈഡറിന് 60 കിലോമീറ്റർ പെർ അവർ വേഗതയിലും 2.5 ഗ്രാവിറ്റേഷണൽ ഫോഴ്സും അനുഭവിക്കാൻ സാധിക്കും. ഈ സ്ലൈഡ് ഉപയോഗിക്കുന്നവർക്ക് അതിൻ്റെ പരമാവധി വേഗതയിൽ തന്നെ ഓരോ ലൂപ്പുകളിലൂടെയും കടന്നു പോകണമെന്ന ഉദ്ദേശത്തോടെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. വൈറ്റ് വെസ്റ്റ് അക്വാറീന എന്നതിൻ്റെ നേതൃത്വത്തിലാണ് ഇത് നിർമ്മിച്ചത്. ഒരിക്കലൊരു സ്ത്രീ ഈ സ്ലൈഡിൽ കുടുങ്ങിയപ്പോൾ $400,000 നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് പാർക്കിനെതിരെ കേസ് കൊടുക്കുകയുണ്ടായി. ഒരു എസ്കേപ്പ് ഹാച്ചിലൂടെ അവർ രക്ഷപ്പെടാനാണ് ശ്രമിച്ചിരുന്നുവെങ്കിലും നിരവധി പരിക്കുകൾ ഏൽക്കുകയുണ്ടായി അവർക്ക്. എന്നിരുന്നാലും അക്വാലൂപ്പ് ഇന്നും ജനപ്രിയമായി തുടരുന്നതിനോടൊപ്പം തന്നെ ഓസ്ട്രേലിയയിലെ തന്നെ തിരക്കേറിയ ഒരു വാട്ടർ പാർക്കുകളിലൊന്നാണിത്. നമ്പർ 4, ദ സ്കോർപിയോൺ ടെയിൽ നോവാസ് ആർട്ട് വാട്ടർ പാർക്ക്. 50 ആകർഷകമായ വാട്ടർ സ്ലൈഡുകളോടുകൂടി 70 ഏക്കറിൽ നിർമ്മിച്ചിട്ടുള്ള വാട്ടർ പാർക്കാണ് വിൻസ്കൻസിൻ ഡെൽസ് നോവ ആർക്ക് എന്നത്. കൂടാതെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലുള്ള ഏറ്റവും വലിയ വാട്ടർ പാർക്കിൽ ഒന്നുകൂടിയാണിത്. സ്ലൈഡേഴ്സിനെ വേദനിപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു വാട്ടർ സ്ലൈഡാണ് സ്കോർപിയോൺ സ്റ്റെയിൽ. 55 ഡിഗ്രി താഴ്ചയിൽ 70 ഡിഗ്രി ആംഗിളിലും ഇതിൻ്റെ ലൂപ്പുകൾ 60 ഡിഗ്രി ആംഗിളിലും നിർമ്മിച്ചിരിക്കുന്നു. 2010 ഇത് ആദ്യമായി ആരംഭിക്കുമ്പോൾ ലോകത്തിലെ തന്നെ ആദ്യത്തെ ലൂപ്പ് ഡേ ലൂപ്പ് സ്ലൈഡും അപ്സൈഡ് ഡൗൺ ലൂപ്പുകളുള്ള സ്ലൈഡും ഇതായിരുന്നു. 30 മീറ്റർ പെർ അവർ സ്പീഡിൽ പോകാവുന്ന 400 അടി നീളമുള്ള ഈ സ്ലൈഡ് കമ്പാരിറ്റീവ്ലി അധികം ഫാസ്റ്റായിട്ടുള്ള സ്ലൈഡുകളിലൊന്നല്ല. സ്കോർപിയോൺ ഡെയിൽ വാട്ടർ സ്ലൈഡിൻ്റെ അപകട സാധ്യത മറന്നുകൊണ്ട് തന്നെ $1 മില്യൺ വിലയുള്ള ഈ വാട്ടർ സ്ലൈഡ് ഇന്നും പ്രിയങ്കരമാണ് ആളുകൾക്കിടയിൽ. നമ്പർ 3, ദ കനാബോൾ ലൂപ്പ് ആക്ഷൻ പാർക്ക്. ആക്സിഡൻറ് പാർക്ക് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഈ വാട്ടർ പാർക്കിൽ ഉറപ്പായിട്ടും ഒന്നിൽ കൂടുതൽ അപകടകരമായ വാട്ടർ സ്ലൈഡുകൾ ഉണ്ടായിരിക്കും. അതിൽ ഈ ലിസ്റ്റിൽ തന്നെ 1st 10-foot ഡ്രൂപ്പുള്ള ദ കനാബോൾ ലൂപ്പാണ് കൂടുതൽ അപകടകരം. അപകടമുള്ള വാട്ടർ സ്ലൈഡുകളുടെ വീട് എന്ന് വിശേഷിപ്പിക്കുന്ന ഈ ആക്ഷൻ പാർക്കിലുള്ള കനാബോൾ ലൂപ്പ് കാണുമ്പോൾ തന്നെ നമുക്ക് വിചിത്രമായി തോന്നും. ആയതിനാൽ നിരവധി സേഫ്റ്റി ഇഷ്യൂസും ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു കംപ്ലീറ്റ് വെർട്ടിക്കൽ ലൂപ്പിൽ എൻക്ലോസ്ഡായി നിർമ്മിച്ചിട്ടുള്ള ഈ വാട്ടർ സ്ലൈഡിനെ ചുറ്റിപ്പറ്റി നിരവധി കഥകളുമുണ്ട്. ഔദ്യോഗികമായി ഈ സ്ലൈഡ് ഉദ്ഘാടനം ചെയ്യുന്നതിന് മുൻപായി പാർക്കിൻ്റെ ഓണർ തൻ്റെ ജോലിക്കാരിൽ ചിലർക്ക് $100 നൽകി സ്ലൈഡിംഗ് ചെയ്യിപ്പിക്കുകയും അവർക്കൊക്കെ നോസ് ബ്ലീഡിംഗ് ഉൾപ്പെടെ നിരവധി പരിക്കുകൾ ഉണ്ടാവുകയും ചെയ്തു. ഒരുപാട് അപകട സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഇത് ആരംഭിക്കാൻ വൈകുകയുണ്ടായി. കൂടാതെ തുടങ്ങിയതിന് ശേഷം നിരവധി അപകടങ്ങൾ പിന്നെയും ഉണ്ടാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ 1 മാസത്തെ പ്രവർത്തനത്തിനൊടുവിലായി കനാബോൾ ലൂപ്പ് അടയ്ക്കുകയും ഇന്ന് മോസ്റ്റ് ഡേഞ്ചറസ് വാട്ടർ സ്ലൈഡായി അറിയപ്പെടുകയും ചെയ്യുന്നു. നമ്പർ 2, ഒണ്ടാരിയോ സ്റ്റീമർ സ്ലൈഡ് അറ്റ് കലിപ്സോ. നിരവധി അപകടങ്ങൾക്ക് പ്രസിദ്ധമായ വളരെ ഡേഞ്ചറസ് ആയ ഒരു ട്യൂബ് സ്ലൈഡാണ് ഒണ്ടാരിയോയിലെ കാലിപ്സോ വാട്ടർ പാർക്കിലുള്ളത്. അതിന് തുടക്കമെന്ന വണ്ണമാണ് 2015 ഈ പാർക്കിനെതിരെ ഇത്തരത്തിൽ വന്ന 20 കേസുകൾ. ഒരു ട്യൂബ് സ്ലൈഡിലിരുന്നു കൊണ്ട് ഡാർക്ക് ടണലിലൂടെ ഒരു ബൗൾ എന്ന പോലെ കറങ്ങുന്നതാണ് ഇതിലെ റൈഡേഴ്സ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഈ സ്ലൈഡിനെ പറ്റി കൂടുതലുള്ള അന്വേഷണത്തിലാണ് സ്ലൈഡിൻ്റെ ട്യൂബുകൾ ഫ്ലിപ്പാകുന്ന തരത്തിലൊരു ബക്കിളിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയത്. ഒണ്ടാരിയോയിലെ അമ്യൂസ്മെൻറ്റ് പാർക്ക് റൈഡിനൊക്കെ മേൽനോട്ടം വഹിക്കുന്ന സ്റ്റാൻഡ് ടെക്നിക്കൽ ടീം അതിൻ്റെ സുരക്ഷാ നിയമവും മാനദണ്ഡങ്ങളും പാലിക്കാത്തതിലുള്ള അശ്രദ്ധയും റൈഡേഴ്സിൻ്റെ സുരക്ഷ ഉറപ്പാക്കുന്ന എക്യുപ്മെൻസും കരുതാത്തത് പാർക്കിൻ്റെ കുറ്റമാണെന്ന് ആരോപിക്കുകയുണ്ടായി.
ആരോപിക്കപ്പെട്ട ചില കേസുകളിലൊക്കെ ഡിസ്മിസ് ആയെങ്കിലും 6 കേസുകളിൽ നഷ്ടപരിഹാരമായി $500,000 ചാർജ് ചെയ്യുകയുണ്ടായി ഇവർക്കെതിരെ. നമ്പർ 1, അറ്റ്ലാന്റിസ് വാട്ടർ പാർക്ക്, ബഹാമാസ്. ദ ലീപ്പ് ഓഫ് ഫെയ്ത്ത് എന്ന അറ്റ്ലാന്റിക് വാട്ടർ പാർക്ക് ബഹാമാസിലുള്ള ഒരു ലവ്ലി മൈൻ തീം ക്ഷേത്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വളരെ ഭംഗിയുള്ള നിർമ്മിതിയായി നിലകൊള്ളുന്ന ലീപ്പ് ഓഫ് ഫെയ്ത്ത് എന്ന ഈ വാട്ടർ സ്ലൈഡ് ലോകത്തിലെ തന്നെ ഭയാനകരമായ വാട്ടർ സ്ലൈഡ് എന്നാണ് അറിയപ്പെടുന്നത്. 1998 തുറക്കപ്പെട്ട ലീപ്പ് ഓഫ് ഫെയ്ത്ത് 60 അടിയുള്ള ഒരു വെർട്ടിക്കൽ ഡ്രോപ്പാണ്. കായലിലേക്ക് നീളുന്ന ഒരു ക്ലിയർ അക്ലിറിക് ടണലുള്ള ഈ വാട്ടർ സ്ലൈഡിൽ കൂടി പോകുമ്പോൾ 1 ഇഞ്ച് അകലത്തിലാണെങ്കിൽ കൂടിയും സ്രാവുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഹാമർ ഹെഡും കരീബിയൻ റീഫ് ഷാർക്കുകളും സ്വരമായി വിഹരിക്കുന്ന ഈ കായലിൽ സ്ലൈഡ് ചെയ്യുന്ന സ്ലൈഡേഴ്സിന് അരുതാത്തതൊന്നും സംഭവിക്കില്ല എന്ന പ്രാർത്ഥനയോടെ തന്നെയാവും അവരോരുത്തരും കടന്നു പോകുന്നത്.